ഒരു വാഹനം ഓടിച്ചുകൊണ്ട് പോകുമ്പം ക്ലച്ച്, ബ്രേക്ക്, ആക്സിലേറ്റർ ഇതിൻ്റെ പ്രവർത്തനമാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്നൊരു ചോദ്യമാണ്. അപ്പോൾ അതിനുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. ഒരു ബൈ റൂട്ടിലോട്ട് കയറുവാണ്. ഇപ്പോൾ നമ്മളിവിടെ ക്ലച്ച് ചവിട്ടിയിട്ടുണ്ട്. ഹാഫ് ക്ലച്ച് കൊടുത്ത് സെക്കൻഡ് ഗിയറിൽ പയ്യെ എടുത്ത് വണ്ടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ പയ്യെ സെക്കൻഡ് ഗിയറിൽ തന്നെ കുറച്ച് വണ്ടി കാല് കൊടുത്ത് നീക്കി ഇപ്പോൾ തേർഡ് ഗിയറിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ തേർഡ് ഗിയറിലാണ് ഓടുന്നത്. എതിരെ മറ്റു വണ്ടികളൊന്നും വരുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് കാല് കൊടുത്ത് കുറച്ചുകൂടെ മൂവ് ചെയ്യാം. അപ്പോൾ നമ്മൾ ക്ലച്ച് ഓട്ടിയിട്ട് ഫോർത്ത് ഗിയറിലേക്ക് കൊടുത്തിരിക്കുകയാണ്. ആക്സിലേറ്റർ ഒരു മിനിമം ഇതിലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. മറ്റു വണ്ടികളൊന്നും എതിരെ വരുന്നില്ല. റോഡിൽ മറ്റു തടസ്സങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമ്മളിനി ഫോർത്ത് ഗിയറിൽ നിന്നും ഫിഫ്ത്ത് ഗിയറിലേക്ക് കൊടുത്തിരിക്കുകയാണ്. എതിരെ മറ്റു വണ്ടികളും പ്രശ്നങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു മിനിമം സ്പീഡിലാണ് പോകുന്നത്. ഒരു 40 കിലോമീറ്റർ മുകളിൽ സ്പീഡുണ്ട് വണ്ടിക്ക്. ഇനിയിപ്പോൾ ചെറിയൊരു ഇറക്കമാണ് വരുന്നത്. അതുകൊണ്ട് നമ്മൾ ആക്സിലേറ്ററിൽ നിന്ന് നമ്മൾ കാലെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇറക്കം വന്നപ്പോൾ ആക്സിലേറ്ററിന് കാലെടുത്തപ്പം ഫിഫ്ത്ത് ഗിയറിലാണ് വണ്ടി. അതുകൊണ്ട് ഇച്ചിരി സ്പീഡ് കൂടിയതുകൊണ്ട് ഇപ്പോൾ 50 കിലോമീറ്റർ സ്പീഡ് വന്നതുകൊണ്ട് ചെറുതായിട്ട് ബ്രേക്ക് കാല് വെക്കുവാണ്. വളവുണ്ട്, ചെറിയൊരു വളവുണ്ട്. അപ്പോൾ ലോഡൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഈ ഗിയറിൽ തന്നെ വണ്ടി തിരിഞ്ഞു പൊക്കോളും. ഇപ്പം ബ്രേക്കിൽ നമ്മൾ കാലെടുത്തു, വളവ് തിരിഞ്ഞു വന്നു. പിന്നെ നമ്മൾ ആക്സിലേറ്റർ കൊടുക്കുകയാണ്. അപ്പോൾ വളവായതുകൊണ്ട് തന്നെ ആക്സിലേറ്ററിന് കാലെടുത്തു. ഇറക്കമായതുകൊണ്ട് തന്നെ വണ്ടി ആ ഒരു ഉരുണ്ടങ്ങ് പൊക്കോളും, കുഴപ്പമില്ല. ഇപ്പോൾ വളമുള്ളതുകൊണ്ട് ചെറുതായിട്ട് ബ്രേക്കിൽ നിന്ന് കാല് വെച്ചിട്ടുണ്ട്. 2 വണ്ടികളെതിരെ വരുന്നുണ്ട്. അതുകൊണ്ട് കുറച്ചുകൂടെ ബ്രേക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട്. പിന്നെ ബ്രേക്കിൽ നിന്ന് കാലെടുത്തു. അപ്പോൾ സ്പീഡ് കുറച്ച് ഡൗൺ ആയി. 40 താഴെ പോയതുകൊണ്ട് ചെറുതായിട്ടൊന്ന് കാല് കൊടുത്തു. നമ്മുടെ വണ്ടി കാല് വണ്ടിയാണ്, അതുകൊണ്ട് ജോയിൻ്റ് ഇടിക്കത്തില്ല. മാത്രമല്ല ഇറക്കവും കൂടെയാണ്. അപ്പം നിരപ്പത്തായിരുന്നെങ്കിൽ ചിലപ്പോൾ നമുക്കിപ്പോൾ ഡൗൺ ചെയ്യേണ്ടതായിട്ട് വന്നേനെ. ഇപ്പം ഇറക്കം പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ആക്സിലേറ്ററിൻ്റെ കാര്യമില്ല. ഇപ്പം തന്നെ ഇറക്കമായിട്ട് തന്നെ ഇപ്പം 50 കിലോമീറ്റർ സ്പീഡായിട്ടുണ്ട് വണ്ടിക്ക്. ഇപ്പം ഇറക്കം കുറഞ്ഞ് വരുവാണ്. അപ്പം ചെറുതായിട്ടൊന്ന് ആക്സിലേറ്റർ കൊടുക്കുവാണ്. മതി, ചെറിയൊരു വളമാണ്. അതുകൊണ്ട് ചെറുതായിട്ട് ബ്രേക്കിൽ നിന്ന് കാല് വെച്ചിട്ടുണ്ട്. ബ്രേക്കിൽ നിന്ന് കാലെടുത്തു, വളവ് നൂർന്നു. പിന്നെയും പയ്യെ ആക്സിലേറ്റർ കൊടുക്കുകയാണ്. ഇപ്പോൾ സിറ്റിയിലേക്കാണ് ഇപ്പം നമ്മുടെ വണ്ടി ചെല്ലുന്നത്. അപ്പോൾ ഇപ്പം ഫിഫ്ത്ത് ഗിയറിൽ തന്നെയാണ് വണ്ടി കിടക്കുന്നത്. ടൗണിലേക്ക്, സിറ്റിയിലേക്കാണ് വന്നത്. ഇപ്പം ഫ്രണ്ടിലൊരു കാറുണ്ട്. അതുകൊണ്ട് നമ്മൾ ബ്രേക്ക് പയ്യെ ചവിട്ടി, ക്ലച്ച് ചവിട്ടി ഡൗൺ ചെയ്തു. അപ്പോൾ നമ്മൾ സെക്കൻഡിലേക്ക് വണ്ടി ഇട്ടിരിക്കുകയാണ്. അപ്പോൾ സെക്കൻഡ് ഗിയറിലാണ് വണ്ടി പോകുന്നത്. ക്ലച്ച് ചവിട്ടി സ്പീഡ് കൂട്ടാൻ വേണ്ടി തേർഡ് ഗിയറിലേക്ക് ആക്കിയിട്ടുണ്ട്. തേർഡ് ഗിയറിൽ ആണ് ഇപ്പോൾ കിടക്കുന്നത്. അപ്പോൾ നമ്മൾ ക്ലച്ച് ചവിട്ടി ഫോർത്ത് ഗിയറിലാക്കിയിട്ടുണ്ട്. വഴിയിൽ മറ്റ് തടസ്സങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഫോർത്ത് ഗിയറിൽ നിന്ന് നേരെ ആക്സിലേറ്ററിന് കാലെടുത്തു, ക്ലച്ച് ചവിട്ടി ഫിഫ്ത്ത് ഗിയറിലേക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ടിലൊരു ബസ്സുണ്ട്. അതുകൊണ്ട് ഞാൻ ബ്രേക്ക് ചവിട്ടി ഒന്ന് സ്ലോ ഡൗൺ ചെയ്യുകയാണ്. നേരെ നമ്മൾ 5 ഗിയറിൽ നിന്ന് ഫോർത്ത് ഗിയറിലേക്ക് വന്നിരിക്കുകയാണ്. ചെറിയൊരു ഇറക്കവും വളവും ഒക്കെയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വണ്ടി കാലിയായതുകൊണ്ട് 5 ഗിയറിലേക്ക് കൊടുത്തിരിക്കുകയാണ്.
ഇപ്പോൾ 5 ഗിയറിലാണ് വണ്ടി ഓടുന്നത്. നല്ല നിരപ്പ് വഴിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ വേണമെങ്കിലൊന്ന് ടോപ്പ് ഗിയർ ഇടാം. 6ാമത്തെ ഗിയർ നമ്മളിപ്പം ഇടുവാണ്. ക്ലച്ച് ചവിട്ടി 6ാമത്തെ ഗിയറിലേക്ക് നമ്മളിപ്പം ഇട്ടിരിക്കുകയാണ്. പക്ഷേ അവിടെ ആ ഒരു ബസ് ചവിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ബ്രേക്ക് പയ്യെ ചവിട്ടുവാണ്. ഒന്ന് നമ്മൾ ഡൗൺ ചെയ്തിട്ട് നമ്മൾ കയറാൻ തുടങ്ങിയപ്പോൾ ഒരു മോട്ടോർ സൈക്കിൾ അതിലെ വന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ പിന്നെയും ഡൗൺ ചെയ്ത് നമ്മൾ 3rd ഗിയറിലേക്ക് വണ്ടി വന്നിരിക്കുകയാണ്. ഇപ്പോൾ 3rd ഗിയറിലാണ് വണ്ടി ഓടുന്നത്. ബസ്സിൻ്റെ പുറകെ നിൽക്കുവാണ്. നമ്മൾ സ്പീഡ് കൂട്ടാൻ വേണ്ടി 3rd നിന്ന് നേരെ 4th ആക്കുവാണ്. ബസ് അത്യാവശ്യം സ്പീഡിലാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് സ്പീഡ് കൂട്ടാം. നമ്മളിപ്പം 5ാമത്തെ ഗിയറിൽ വന്നിരിക്കുകയാണ്. 5ാമത്തെ ഗിയറിലാണ് ഇപ്പോൾ വണ്ടി ഓടുന്നത്. നമ്മൾ ബസ്സുമായിട്ട് ന്യായമായിട്ടുള്ള അകലം പാലിക്കുന്നുണ്ട്. പക്ഷേ ബസ് അവിടെ ബ്രേക്ക് ഓട്ടി. അതുകൊണ്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കയറുവാണ്. എതിരെ വണ്ടിയൊന്നും വന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കട്ട് ചെയ്ത് കയറുകയാണ്. നമ്മുടെ വര കണ്ടുകൊണ്ട് നോക്കണ്ട, നമ്മുടെ വലിയ ഹൈവേ വഴിയൊന്നുമല്ല. അതുകൊണ്ടാണ്. അപ്പം നമ്മൾ ആ ഒരു 1 ലൈൻ ട്രാഫിക് പാലിച്ച് പോയി കഴിഞ്ഞാൽ നമുക്കങ്ങനെ ആ ബസ്സിൻ്റെ പുറകെ തന്നെ നിന്ന് വണ്ടി ഓടിക്കാനേ പറ്റത്തുള്ളൂ. അപ്പം നല്ല നിരപ്പ് വഴിയാണ്. ഇനി നമുക്ക് ടോപ്പ് ഗിയറെ കൊടുക്കാം. വേറെ തടസ്സങ്ങളൊന്നുമില്ല. അതുകൊണ്ട് ടോപ്പ് ഗിയറിൽ കൊടുത്തിരിക്കുകയാണ്. ഇപ്പോൾ 6ാമത്തെ ഗിയറിലാണ് വണ്ടി ഓടുന്നത്. ചെറുതായിട്ട് കാല് കൊടുത്തിട്ടുള്ളൂ. ഒരു സ്കൂൾ വണ്ടി ഫ്രണ്ടിലുണ്ട്. എതിരെ ഒരു വണ്ടിയും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ബ്രേക്ക് ചവിട്ടി ഇപ്പോൾ നമ്മൾ ഡൗൺ ചെയ്തു. 6ാമത്തെ ഗിയറിൽ നിന്ന് നേരെ 4ാമത്തെ ഗിയറിലേക്ക് വന്നിരിക്കുകയാണ്. ഒന്ന് ഡൗൺ ചെയ്തു. അപ്പോൾ സ്പീഡ് കുറഞ്ഞുകൊണ്ടാണ് അങ്ങനെ 6ാമത്തെ ഗിയറിൽ നിന്ന് ഒറ്റയടിക്ക് നമുക്ക് ഈ 4ാമത്തെ ഗിയറിലേക്ക് വരാൻ സാധിച്ചത്. അപ്പോൾ ഫ്രണ്ടിലെ വണ്ടികൾ കയറിയിട്ടുണ്ട്. നമ്മുടെ പുറകിലും വണ്ടി നിൽപ്പുണ്ട്. പുറകിലെ ബസ് കയറി വരുന്നുണ്ട്. അതുകൊണ്ട് ബസ്സുകാരുടെ സമയം പാഴാക്കാതിരിക്കാൻ വേണ്ടി നമുക്ക് മാക്സിമം വിറ്റ് സ്പീഡായിട്ട് നിൽക്കണം. ഫ്രണ്ടിൽ കാറുണ്ടാവുകൊണ്ട് ഞാൻ ബ്രേക്കിൽ കാല് വെച്ചിരിക്കുകയാണ്. ഒരു മിനിമം അകലം പാലിച്ചാണ് ഞാൻ നിൽക്കുന്നത്. ഇപ്പോൾ ഒരു ഹമ്പുണ്ട്. അത് സ്കൂളിൻ്റെ പരിസരമാണ്. ഹമ്പുണ്ട്. അതുകൊണ്ട് തന്നെ സ്ലോ ആയിട്ട് തന്നെ വണ്ടി കാലിയായതുകൊണ്ട് അതൊക്കെ സാധിക്കുന്നത് കേട്ടോ. കാലിയായതുകൊണ്ട് വണ്ടി സ്ലോ ആയിട്ട് തന്നെ കയറി പോകുന്നുണ്ട്. 4th ഗിയറിൽ തന്നെയാണ് ഇപ്പം വണ്ടി പോകുന്നത്. അപ്പം നമ്മൾ ഫ്രണ്ടിൽ പോകുന്ന വണ്ടിയായിട്ട് ന്യായമായിട്ടുള്ള അകലമുണ്ട്. അതുകൊണ്ട് നമുക്കൊന്ന് 5ാമത്തെ ഗിയർ കൊടുത്തേക്കാം. വെച്ച കൂട്ടി 5ാമത്തെ ഗിയർ ഇട്ടു. നമ്മുടെ സുഹൃത്തിൻ്റെ വണ്ടിയാണ് വരുന്നത്. ആ വണ്ടിയുടെ വീഡിയോ ഇനി അടുത്ത ദിവസം എടുക്കാനുള്ളതാണ്. മച്ചാൻ്റെ വണ്ടി മഹേന്ദ്ര ബ്ലേസോ. അപ്പോൾ നമ്മളിങ്ങനെ സ്കൂൾ ബസ്സിൻ്റെ ഫ്രണ്ടിൽ കയറാൻ വേണ്ടി തുടങ്ങിയപ്പോൾ കുറച്ച് വണ്ടികൾ വന്നു. അതുകൊണ്ട് നമുക്ക് അതിൻ്റെ പുറകിൽ അകലം പാലിച്ച് നിൽക്കണം. ഇപ്പോൾ നമ്മൾ ക്ലച്ച് ബ്രേക്ക് കൂടെയാണ് ചവിട്ടി നിൽക്കുന്നത്. ക്ലച്ച് ഫുള്ളി ചവിട്ടി ബ്രേക്ക് ചവിട്ടിയാണ് ഇപ്പോൾ നിൽക്കുന്നത്. ആ വണ്ടി സ്കൂൾ വരാൻ കുട്ടികൾ അല്ല പോവുക. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഗിയറിൽ ഇപ്പോൾ വന്നായിരുന്നു വണ്ടിയെ. 2nd കൊടുത്തു. 3rd കൊടുത്തു. 4th കൊടുത്തു. 5th കൊടുത്തു. 5 ഗിയർ കൊടുത്തു കഴിഞ്ഞാൽ ഫ്രണ്ടിൽ വണ്ടി നിൽക്കുന്നതുകൊണ്ട് നമുക്ക് അങ്ങനെ കൊടുക്കത്തില്ല. കൊടുത്താലും പെട്ടെന്ന് ഡൗൺ അടിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് സ്കൂൾ വണ്ടിയല്ലേ, അത് ഇടയ്ക്കിടയ്ക്കെല്ലാം ചവിട്ടിയൊക്കെ പോകത്തുള്ളൂ. അപ്പോൾ നമ്മുടെ പിന്നാക്കനാട് ജംഗ്ഷനിലേക്ക് വന്നിരിക്കുകയാണ്. നേരെ പോകുന്ന വഴി കാഞ്ഞിരപ്പള്ളിക്ക് കേട്ടോ. നേരെ പോകുന്ന വഴി കാഞ്ഞിരപ്പള്ളിക്ക്, വലത്തോട്ട് പോയാൽ പൈകയ്ക്ക് പോകും, ഇടത്തോട്ട് പോയാൽ മുണ്ടക്കയം പോകും. മുണ്ടക്കയം കട്ടപ്പന ഹൈറേഞ്ചിലേക്ക് പോകുന്ന വഴിയാണ് ഇടത്തോട്ട് പോകുന്നത്. അപ്പോൾ നമുക്കിനി ഇവിടുന്ന് ഇടത്തോട്ടാണ് പോകേണ്ടത്. അപ്പോൾ നമ്മൾ ഫ്രണ്ടിൽ പോകുന്ന സ്കൂൾ വണ്ടിയും ഇടത്തേക്കാണ് പോകുന്നത്. അതുകൊണ്ട് നമ്മളിത് ബ്രേക്ക് പയ്യെ ചവിട്ടി വണ്ടി സ്ലോ ആയപ്പോഴത്തേനും ക്ലച്ച് കൂടെ ചവിട്ടി നമ്മുടെ വണ്ടി 5 ഗിയറിലാണ് കിടന്നത് കേട്ടോ. 5ാമത്തെ ഗിയറിൽ നിന്ന് നേരെ നമ്മളിപ്പോൾ
സെക്കൻഡ് ഗിയറിലേക്ക് വന്നിരിക്കുകയാണ്. സെക്കൻഡ് ഗിയറിലേക്ക് കേട്ടോ. സെക്കൻഡ് ഗിയറിലേക്ക് വന്ന് പയ്യെ ഹാഫ് ക്ലച്ച് പയ്യെ പൊക്കി, ബ്രേക്കിലും കാലുണ്ട്, ക്ലച്ച് പയ്യെ പൊക്കിയിട്ട് അപ്പോൾ ക്ലച്ചിൽ നിന്ന് ഫുള്ളായിട്ട് കാലെടുത്തു. അപ്പോൾ സെക്കൻഡിലാണ് വണ്ടി കിടക്കുന്നത്. അപ്പോൾ നമ്മൾ ക്ലച്ച് പൊട്ടി തേർഡ് ഗിയറിലേക്ക് കൊടുത്തിരിക്കുകയാണ്. ഇവിടെ ആൾക്കാരൊക്കെ നിൽപ്പുണ്ട്, അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് അധികം കാല് കൊടുക്കാതെ എടുക്കാം. അപ്പോൾ തേർഡ് ഗിയറിലേക്ക് എടുത്തിരിക്കുകയാണ്. ഇതിപ്പോൾ നമ്മൾ ക്ലച്ച് പൊട്ടി ഫോർത്ത് ഗിയറിൽ ഇട്ടു. ഇനിയിപ്പോൾ കുറച്ച് വീതി കുറഞ്ഞ വഴിയാണ്. അപ്പോൾ ഫോർത്ത് ഗിയറിലാണ് കിടക്കുന്നത്. നമ്മൾ ക്ലച്ച് പൊട്ടി അഞ്ചാമത്തെ ഗിയറിലേക്ക് മാറ്റിയിരിക്കുകയാണ്. വീതി കുറഞ്ഞ വഴിയാണ്. ഇനിയിപ്പോൾ ബൈക്കുകാർക്ക് വരിക, പ്രത്യേകം ശ്രദ്ധിക്കണം. റോങ് സൈഡൊക്കെ കയറി വിട്ടടിച്ച് വരും. നമുക്ക് നല്ല വഴിയാണെങ്കിൽ മാത്രമേ നമുക്ക് ടോപ്പ് ഗിയറിട്ട് വണ്ടി കാല് പിടിക്കാൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ ജോയിൻ്റ് അടിക്കും. എതിരെ വണ്ടികളൊന്നും വരുന്നില്ല, അതുകൊണ്ട് തന്നെ നമ്മൾ 5 ഗിയറിലിട്ട് പിന്നെ പയ്യെ സ്ലോ ആയിട്ട് പോവുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് ഇവിടുന്ന് വലത്തോട്ടാണ് തിരിയേണ്ടത്, വലത്തോട്ട്.